നാട്, പാതിരാക്കി ചുട്ടുവെളിച്ചം പായണ നാട്, ഒളിസേവ നായന്മാരുടെ കേൾവി കേട്ട നാട്, അടിമകൾ പറയാൻ പാർക്കുമി നാട്. കല്ലിയാമ്പൽ കണ്ണുള്ള കാത്തു പെണ്ണ്, ഉശിരുള്ള മാരനുണ്ട് കോരിച്ചക്കൻ. വലിയ നായർ തറവാട്ടിൻ എളിയ സന്താനം, കേശുവിനാശയായി കാത്തു പെണ്ണിൽ. മകരമാസ കുളിരുരാവിൽ എള്ളുപാടം വിളഞ്ഞ നാളിൽ, ഏറുമാടം കാവൽ നിൽക്കാൻ കോരിച്ചക്കനു ആജ്ഞയെത്തി. നാളില്ല തക്കം നോക്കി കാർത്തൂന്റെ ചെറ്റപ്പുരയിൽ, ശൃംഗാര പുഞ്ചിരിയാൽ കേളുവെത്തി കാർത്തൂന്റെ കയ്യിൽ പിടിത്തമിട്ടു. ആലില പോലെ വിറച്ചു ആടിയാത്തി, താണു കരഞ്ഞു ഭയന്നു ചൊല്ലി. അടിവയറിൽ കുഞ്ഞു നാമ്പുണ്ടമ്രാ, അടിയങ്ങളെയൊന്നും ചെയ്യല്ലമ്രാ. കടന്നു പിടിച്ച കാർത്തു പെണ്ണിനെ അലറിക്കരത്തിലായി കാർത്തു. എള്ളുപാടത്തെ കലർച്ചയെത്തി കോരിയും നാട്ടാരും പാഞ്ഞു വന്നു. അപഹാസ്യനായി അടിയേറ്റ നായർ പകമൂത്ത പാമ്പുപോൽ തിരിച്ചുപോയി. 3 മാസം കഴിഞ്ഞുപോയി, നാടാകെ കൊടും വരൾച്ചയായി. ഉഷ്ണക്കാറ്റേറ്റു കതിരെല്ലാം കരിഞ്ഞു, നാടും നാട്ടാരും എന്തുനീറി. കാത്തിരുന്ന അവസരം കേശുവിന് കവടി നിരത്താൻ കണിയാരെത്തി. കാതിൽ കേശവൻ കുതന്ത്രമോദി, കണിയാരു തലയാട്ടി പുഞ്ചിരിച്ചു. പറയങ്ങാടിയിൽ അടിയാത്തിവയറ്റിൽ ശാപജന്മം, ജനിക്കും മുന്നേ കുഞ്ഞിനെയും ജന്മം നൽകിയ പറയനെയും കാളിക്കു ബലി കൊടുക്കണം. കാട്ടുതീ പോലെ ആടിയ വാർത്ത പറയങ്ങാടി കുടിയിലെത്തി. ഉള്ള വയറ് കാത്തൂന്നല്ലോ കുഞ്ഞിന്റെ അച്ഛൻ കോരിച്ചക്കൻ. അടിവയർ പൊത്തി അലറിക്കരഞ്ഞു കേശുവിൻ പകയിലെ ബാക്കി പത്രം. കാളിത്തറച്ചോട്ടിൽ കഴുത്തിൽ മാലയിട്ട് കരിങ്കല്ലുപോലെ കരയാതെ കാർത്തു. കപ്ലങ്ങ പാലുമായി വയറ്റാട്ടി മുത്തിയും പിറക്കാത്ത കുഞ്ഞിനെ വിഷമിട്ടു കൊല്ലാൻ. തലയറ്റ കോരി ചക്കൻ പിടഞ്ഞു പാടവരമ്പിൽ. കൺമുന്നിൽ മാരന്റെ ശിരസും കണ്ണു വിരിയാത്ത കുഞ്ഞും. നാട്ടുകൂട്ടം പിരിഞ്ഞുപോയി അനങ്ങാതെ മണ്ണിൽ ഇരുന്നു ആ കാർത്തു. 4 നാളുകൾ കഴിഞ്ഞു, മാനം ഒരു തുള്ളി മാറിയും പൊഴിഞ്ഞില്ല. എന്തിനാടി പൂങ്കുയിലേ കാറിക്കരയണത്? പറയോരായി പിറന്നാലോ ഈ ഗതിയാ? പറയോരായി പിറന്നാലോ ദുർഗതിയാ? പറയോരായി പിറന്നാലോ